ഹേയ് ഹലോ, ഇത് കാണുമ്പോൾ ലണ്ടനിലെ കുറച്ച് പേർക്കെങ്കിലും സ്ഥലം ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അതെ, ഞങ്ങൾ ഇന്ന് എത്തിയിട്ടുള്ളത് കെൻറ്റിലെ സെയിൻറ്റ് ആൻഡ്രൂസ് ലേക്കിലാണ്. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് കയാക്കിങ്ങിനും പാഡ്ലിങ്ങിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ സിംഗിൾ കയാക്കിങ്ങിനും പാഡ്ലിങ്ങിനും £25 ഈച്ച് ആൻഡ് ഡബിൾ കയാക്കിങ്ങിന് £30 ആണ് കേട്ടോ. ഇവിടെ പാഡ്ലിങ്ങും കയാക്കിങ്ങും കൂടാതെ പ്രൈവറ്റ് സ്വിമ്മിംഗ്, കോച്ചിങ്, ഫിഷിംഗ് അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസും ഉണ്ട്. ഇത് മാത്രമല്ല, ത്രൂ ഔട്ട് ഇയർ ഇവിടെ ഇവൻറ്റ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഹാലോവിൻ സ്വിം, ബോക്സിംഗ് ഡേ ഡെപ്പ്, ഫുൾ മൂൺ സ്വിം, അങ്ങനെ കേൾക്കാത്ത എന്തൊക്കെയോ പരിപാടികളും ഇവിടെ ഉണ്ട് കേട്ടോ. നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഇവിടുത്തെ വെള്ളത്തിൻ്റെ തണുപ്പ് കാരണം വെള്ളത്തിനോട് ഞങ്ങൾക്ക് അത്ര നല്ല ബന്ധമല്ലായിരുന്നു. പക്ഷേ ഒത്തിരി നാളിന് ശേഷം മൃഷ്ടാനം വെള്ളത്തിൽ അർമാദിച്ചതിന് ശേഷമാണ് ഞങ്ങളെല്ലാവരും തിരിച്ചു പോയത്. എന്നെപ്പോലെ അക്വാഫോബിക് ആയിട്ടുള്ള ആൾക്കാർക്കും വരാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണിത്.